ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ ചുമയ്ക്കുള്ളൊരു സിദ്ധ ഔഷധം ആണ് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത്. ചുമയും പനിയും കൊണ്ട് വളരെയധികം കഷ്ടപ്പെടുന്ന കാലമാണിപ്പോൾ. ഒന്നാമത് മഞ്ഞുകാലത്ത് ചുമ മാറിയുള്ളത് കാലാവസ്ഥ, അതുപോലെ പൊടിയും മഞ്ഞും ഒക്കെ ഉള്ളത് കൊണ്ട് തൊണ്ടയിൽ കിച്ച് കിച്ചെന്നൊക്കെ പറയുന്ന പോലെ ഭയങ്കര ഒരു അസ്വസ്ഥതയാണ് എല്ലാവർക്കും. ഇങ്ങനെ ഈ ചുമ വരുമ്പോഴേക്കും നമ്മൾ ഓടി ഡോക്ടറുടെ അടുത്തേക്ക് പോകേണ്ട കാര്യമില്ല. നമ്മുടെ വീട്ടിൽ തന്നെയുള്ള നമ്മുടെ പരിസരത്തുള്ള കൊച്ചു 3 കാര്യങ്ങൾ കൊണ്ട് നമുക്ക് ചുമ എത്രയും പെട്ടെന്ന് മാറ്റാൻ പറ്റും. അത് നമ്മുടെ അടുക്കളയിലുണ്ട്, വീട്ടിലുണ്ട്, പരിസരത്തുണ്ട്, എല്ലായിടത്തും ഉള്ള സാധനമാണ്. അത് നമ്മൾ സിമ്പിളായിട്ട് കാണുന്ന സാധനമാണ്. പക്ഷേ അത് നമുക്ക് വളരെയധികം ഔഷധ ഗുണമുള്ളതാണ്. ചുമ അത് കഴിച്ചു പെട്ടെന്ന് മാറി. അതുകൊണ്ട് കഴിച്ച് റിലീഫ് വന്നത് കൊണ്ടാണ് ഞാനിത് പിന്നെ വീഡിയോ അപ്ലോഡ് ചെയ്യുന്നത്. അതിന് വേണ്ടുന്ന സാധനങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. തുളസി, കുരുമുളക് പൊടി, ഇഞ്ചി, ഒരു 2-3 തണ്ട് രാമതുളസി എടുക്കുക. കുരുമുളക് പൊടി ഒരു 1/4 സ്പൂൺ എടുക്കുക. കുരുമുളക് പൊടി ഇല്ലെങ്കിൽ തന്നെ അത് 2-3 5-6 കുരുമുളക് എടുത്ത് ക്രഷ് ചെയ്ത് എടുത്താലും മതി. പിന്നെ ഒരു പീസ് ഇഞ്ചി കുരുകുരന്ന് അരിഞ്ഞെടുക്കുക. 1 ഗ്ലാസ് വെള്ളം. ഇത്രയും ഐറ്റംസ് ഉപയോഗിച്ചുകൊണ്ട് നമുക്ക് മധുരം വേണമെങ്കിൽ ഇത് അങ്ങനെ തന്നെ കുടിക്കാൻ പറ്റില്ല എന്ന് തോന്നുകയാണെങ്കിൽ നമുക്ക് ആവശ്യാനുസരണം സ്വല്പം ശർക്കര ചേർക്കാം. പഞ്ചസാര ചേർക്കരുത്, ശർക്കരയെ ചേർക്കാവൂ. ശർക്കര 1 സ്പൂൺ ചുരണ്ടിയിടുക. അത് നമ്മുടെ മധുരത്തിനനുസരിച്ച് ഒരു 1/4 സ്പൂൺ കൂട്ടുകയോ കുറയ്ക്കുകയോ ചെയ്യാം. ഇത് ഉണ്ടാക്കി കഴിഞ്ഞു കഴിഞ്ഞാൽ അത് ഒരു മട്ട് ചൂടോടെ, ചെറു ചൂടോടെ തിളച്ചത് അങ്ങനെ തന്നെ കുടിക്കാമെന്നല്ല, ഒരു മട്ട് നല്ല ചൂടോടുകൂടി തന്നെ അത് കുടിക്കണം. കുടിച്ചു കഴിയുമ്പോൾ ചുമ പെട്ടെന്ന് മാറും. ചുമ നല്ലപോലെ മാറി നമ്മൾക്ക് ഡോക്ടറുടെ അടുത്ത് പോകുന്ന സമയവും കാര്യങ്ങളും ഒക്കെ നമുക്ക് ലാഭിക്കുകയും ചെയ്യാം. ആൻറ്റിബയോട്ടിക്സൊക്കെ എടുത്ത് ശരീരത്തിലുണ്ടാകുന്ന ബുദ്ധിമുട്ടുകളൊക്കെ എല്ലാവർക്കും അറിയാവുന്നതാണല്ലോ. അതുകൊണ്ട് നമുക്ക് ഒരു ചുമ വരുമ്പോഴേക്കും നമ്മൾ ഓടി ഡോക്ടറുടെ അടുത്ത് പോകേണ്ട കാര്യമില്ല. നമ്മൾ ഈ 3 ഐറ്റവും കൂടെ നല്ലപോലെ തിളപ്പിച്ച് ആറി കുടിച്ചു കഴിഞ്ഞാൽ ചുമ നന്നായിട്ട് മാറിക്കിട്ടും. എങ്ങനെയാണ് ഉണ്ടാക്കണേന്ന് നോക്കാം. 1 ഗ്ലാസ് വെള്ളം ആണ് നമ്മൾ ഉണ്ടാക്കുന്നത്. 1 ഗ്ലാസ് വെള്ളം പാത്രത്തിൽ ഒഴിച്ച് സ്റ്റൗ കത്തിക്കുക. അതിനുശേഷം തുളസി ഒന്ന് മുറിച്ച് ഇടുക. 1 കഷ്ണം ഇഞ്ചി എടുത്ത് കുരുകുരുന്നരിഞ്ഞ് വെള്ളത്തിലോട്ട് ഇടുക. അതായത് കുരുകുരുന്നരിയണം. ഇങ്ങനെ കുത്തി കുരുകുരുന്നരിഞ്ഞ് നല്ലപോലെ ചെറുതായിട്ട് അരിയണം. നമ്മൾ വലിയ കഷ്ണമായിട്ട് ഇടരുത്, ചെറുതായിട്ട് പൊടിയായിട്ട് അരിഞ്ഞ് നമ്മൾ കുരുകുരുന്നരിഞ്ഞിട്ടു. അതിനുശേഷം ഒരു 1/4 സ്പൂൺ കുരുമുളക് പൊടി ഇട്ടു. കുരുമുളക് പൊടിയും ഇഞ്ചിയും കൂടെ നല്ലപോലെ തിളച്ച് വന്നതിന് ശേഷം നല്ലോണം തിളക്കട്ടെ. ഇപ്പോൾ തുളസിയും ഇഞ്ചിയും കുരുമുളക് പൊടിയും നല്ലപോലെ തിളച്ചു തുടങ്ങി. അതിൻ്റെ അകത്തേക്ക് നമുക്ക് സ്വല്പം കാപ്പിപ്പൊടി ഒരു ടേസ്റ്റിന് വേണ്ടിയിട്ട് ഇട്ട് നല്ലപോലെ തിളച്ച് കഴിയുമ്പോൾ നമുക്ക് മധുരം വേണമെങ്കിൽ ഒരു ശർക്കര നല്ലപോലെ ചീകിയെടുത്തത് ഒരു 1/2 സ്പൂൺ അല്ലെ 1 സ്പൂൺ നമ്മുടെ ടേസ്റ്റിനനുസരിച്ച് ഇടുക. ഞാനിപ്പോൾ ഇവിടെ ഇച്ചിരി മധുരം ആവശ്യം വേണം, അതുകൊണ്ട് 1 സ്പൂൺ ശർക്കരയും കൂടി ഇടുക. പഞ്ചസാര ഇടരുത്, ശർക്കര മാത്രമേ ഇടാവൂ. എന്നിട്ട് നല്ലപോലെ തിളയ്ക്കുക. നല്ലപോലെ മൂടി വെച്ച് ഒരു മിനിറ്റ് തിളക്കട്ടെ. ഇപ്പോൾ നമ്മളുടെ ചുക്കും കുരുമുളകും തുളസിയും കൂടെ തിളപ്പിച്ചതായിട്ടുണ്ട്. അത് ഞാൻ ഒരു ഗ്ലാസ്സിനകത്തേക്ക് ഒഴിക്കുകയാണ്. ഗ്ലാസ് ചൂടോടുകൂടി ഒഴിക്കുമ്പോൾ ഗ്ലാസ് പൊട്ടാതിരിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ടിപ്സാണ് അതിനകത്ത് ഒരു സ്പൂൺ ഇടുന്നത്. ഗ്ലാസ്സിലോട്ട് ഒഴിക്കുകയാണ്. ഇത് ഇനിയും സ്പൂൺ എടുത്താൽ കുഴപ്പമില്ല.
ഇതൊരു ഗ്ലാസ് കുടിച്ചാൽ നല്ല പോലെ പിന്നെ ചുമ മാറും. നിങ്ങൾ ഉണ്ടാക്കുക, കുടിക്കുക.